ഞങ്ങളുടെ ബാക്ക് ഗാർഡനിൽ ഒരുപാട് കിളികൾ വരാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഒരു ബേർഡ് ബാത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഇന്ന്. രാവിലെ ഗാർഡനിൽ ഇറങ്ങി ചെടിയൊക്കെ നനച്ച് നടക്കുമ്പോൾ ഇവരുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു സന്തോഷവും സമാധാനവും ഒക്കെയാണ്. പക്ഷേ ഈ അടുത്തായിട്ട് ഈ വിത്തൊക്കെ മുളച്ച് വരുന്ന സമയമായപ്പോഴത്തേനും ഇവരെ കൊണ്ട് എനിക്ക് ഇത്തിരി ശല്യമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ മുളച്ച് വരുമ്പോഴത്തേനും അന്നേരം ഇവർ വന്ന് അത് കുത്തി തിന്നിട്ടങ്ങ് പോകും. എനിക്ക് ശല്യമില്ലാത്ത രീതിയിൽ ഈ ബേർഡ്സിനെ എങ്ങനെ ഗാർഡനിലോട്ട് അക്കോമഡേറ്റ് ചെയ്യാനിരുന്ന് ആലോചിച്ച് ഞാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ് കേട്ടോ ഈ ബേർഡ് ബാത്ത്. വെള്ളം ചുമ്മാ ഒഴിച്ചിട്ടാൽ പോരല്ലോ, അത് നല്ല വീഴുന്ന സൗണ്ട് കൂടി കേൾക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഒരു ഫൗണ്ടനും കൂടി സെറ്റ് ചെയ്തു കേട്ടോ. ഇതൊരു സോളാർ ഫൗണ്ടൻ ആണ്, ഇതിന് കുറേ നോസിൽസ് ഉണ്ട്. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള പോലെ മാറ്റിയിടാം. അങ്ങനെ ഫൗണ്ടനൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊരു കാര്യം മനസ്സിലായി. ഇനി ഇതിൻ്റെ ചോട്ടിൽ നിന്ന് എൻ്റെ മോനെ ഓടിക്കണം ഞാൻ വേറെ ഐഡിയ കണ്ടുപിടിച്ചിട്ടിരിക്കുന്നു.